അതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇന്ന് നമ്മുടെ യാത്ര അങ്ങോട്ടേക്ക്. വണ്ടേഴ്സ് ഓഫ് കേരള എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആദ്യം കാണുന്നത് അതിരപ്പള്ളി എന്നായിരിക്കും. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു അതിശയം തന്നെയാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. പൂർണ്ണമായും വനത്താൽ ചുറ്റപ്പെട്ട ഈ പ്രദേശം ചാലക്കുടിയിൽ നിന്നും 30 കിലോമീറ്റർ ദൂരെയാണ്. പോകുന്ന വഴിയിൽ 12 കിലോമീറ്റർ എത്തിയാൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ തുമ്പൂർ മൊഴി ബട്ടർഫ്ലൈ ഗാർഡൻ എത്തിച്ചേരും. അതിരപ്പള്ളിയിൽ പോകുമ്പോൾ ആദ്യം കാണേണ്ട ഭാഗമാണത്. അവിടെ രാവിലെ 9 മുതൽ 5 വരെയാണ് സന്ദർശനം. മഴ കാരണം അവിടേക്ക് പോകാൻ ഞാൻ നിന്നില്ല. ഞാൻ നേരെ അതിരപ്പള്ളിയിലോട്ട് തിരിച്ചു. അപൂർവ ഇനം വേഴാമ്പൽ പോലത്തെ പക്ഷികളെ കാണുന്ന ചുരുക്കം മേഖലയിലൊരു മേഖലയാണ് അതിരപ്പള്ളി. തുമ്പൂർ മൊഴിയിൽ നിന്ന് 18 കിലോമീറ്ററാണ് അതിരപ്പള്ളിയിലേക്ക്. അതിരപ്പള്ളിയിലോട്ട് പോകുമ്പോൾ തന്നെ വനപരിപാലനത്തെക്കുറിച്ചും വനത്തിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചുമുള്ള ബോർഡുകൾ എനിക്ക് കാണാൻ സാധിച്ചു. ഇതാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രധാന എൻട്രൻസ്. ഇവിടെ കയറുമ്പോൾ തന്നെ ഒരുപാട് ബോർഡുകളും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അപായ സൂചനകളും മുന്നറിയിപ്പുകളും അവിടെയുണ്ട്. ടിക്കറ്റ് എടുത്ത് അകത്തു കയറിയാൽ വളരെ നീളമേറിയ പാതയിലൂടെ നാം കാട്ടിന് അകത്ത് പോകുന്ന പോലെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകും. വീഡിയോയിൽ കാണുന്ന പോലെ വളരെ ഭംഗിയുള്ള നടപ്പാതയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. ഒരുപാട് സന്ദർശകർ ഇതിനകം തന്നെ വെള്ളച്ചാട്ടം കണ്ട് മടങ്ങുന്ന കാഴ്ചയാണ് വീഡിയോയിൽ കാണുന്നത്. തണുപ്പ് നിറഞ്ഞ പ്രകൃതിയുടെ എല്ലാ ഭംഗിയും ഒത്തിണങ്ങിയ ഒരതിശയം തന്നെയാണ് അതിരപ്പള്ളി. ചാലക്കുടി മുഴുവനായി ഒഴുകി വരുന്നു എന്നതാണ് അതിരപ്പള്ളിയുടെ പ്രത്യേകത. കാടിനുള്ളിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ഈ വെള്ളം കുടിക്കാനാകും. ഒരു കാലത്ത് ചാലക്കുടി പുഴ ചോലയാർ എന്നറിയപ്പെട്ടിരുന്നു. ഇന്നുള്ള ചോളയാർ, പറമ്പിക്കുളയാർ, കരിയാർ കുടിയാൻ, കശാപരയാൻ, ഒരു കൊമ്പൻ കുടിയാൻ എന്നിവയുടെ കൈവഴികൾ ചേർന്നുണ്ടായതാണ് ചാലക്കുടി പുഴ. ഇത്രയും ആറുകൾ കൂടിച്ചേർന്നത് കൊണ്ട് തന്നെ വാഴച്ചാലിനും അതിരപ്പള്ളിക്കും വന്യമായ സൗന്ദര്യം അത് നൽകുന്നു. വീഡിയോയിൽ കാണുന്നത് പോലെ തികച്ചും ഒരു കാടിനുള്ളിലൂടെ നടന്ന് ഉള്ളിലോട്ട് പോകുന്ന ഒരു അനുഭവം തന്നെയാണ് അതിരപ്പള്ളി. ഇന്ത്യക്കകത്ത് നിന്നും പുറത്തു നിന്നും നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. വനപാലകരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ അപകടങ്ങൾ സംഭവിക്കാമെന്ന് എന്നോട് എൻ്റെ സഹപ്രവർത്തകൻ പറഞ്ഞു. പെരിങ്ങൽകുത്ത് ഡാമിൻ്റെ വൈദ്യുതി ഉൽപ്പാദനത്തിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു എന്നതാണ് അതിരപ്പള്ളിയുടെ മറ്റൊരു പ്രത്യേകത. പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിച്ച് കുറഞ്ഞ ദൂരത്തിൽ ഇടനാട്ടിലൂടെ പെരിയാറും കൂടിച്ചേർന്ന് അറബിക്കടലിൽ അവസാനിക്കുന്നതാണ് ചാലക്കുടി പുഴ. കുറഞ്ഞ ദൂരത്തിനുള്ളിൽ സമുദ്രത്തിലെത്തിച്ചേരുന്നതിനാൽ പല ചെരിവുകളും ചാട്ടങ്ങളും ഉണ്ടാകും. അത്തരത്തിലുള്ളൊരു ചാട്ടമാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം.
മുകൾ ഭാഗവും താഴ്ഭാഗവും ഒരുപോലെ വീക്ഷിക്കാൻ കഴിയുന്നു എന്നതാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത. വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു പുഴ മുഴുവനായി താഴോട്ട് ചാടുന്ന അതിസുന്ദരമായ രംഗമാണ് ആതിരപ്പള്ളിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ആതിരപ്പള്ളി എന്ന് കേൾക്കുമ്പോൾ ചാലക്കുടി പുഴയെ മറക്കാനാകില്ല. ചാലക്കുടി പുഴ അത് മുഴുവനായും ആതിരപ്പള്ളിയിലുണ്ട്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു രംഗമാണിത്. വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. വെള്ളം ചാടി അത് പുക പോലെ മായുന്ന ഒരു സുന്ദര കാഴ്ച. മഴക്കാലത്ത് വന്യമായ സൗന്ദര്യം ചാലക്കുടി പുഴയെ വന്യമാക്കിക്കൊണ്ട് തന്നെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം അങ്ങനെ ഒഴുകുന്നു. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ താഴ്ഭാഗത്തേക്കുള്ള വഴിയിലൂടെ ഞാൻ അവിടെ എത്തി. ഈ കാണുന്നത് മൂടൽ മഞ്ഞല്ല. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം അത് നിലത്ത് പതിച്ച് വായുവിലൂടെ പറക്കുന്ന മഴത്തുള്ളികൾ പോലെയുള്ള വെള്ളം തന്നെയാണ്. അത് പാറിപ്പറക്കുന്നു. ആ വെള്ളത്തെ തലോടിക്കൊണ്ട് കാറ്റും അവിടെ നിറഞ്ഞു നിൽക്കുന്നു. ആതിരപ്പള്ളിയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണിത്. താഴ്ഭാഗത്ത് നിന്നുള്ള കാഴ്ച കഴിഞ്ഞാൽ മുകൾ ഭാഗത്തും ആതിരപ്പള്ളിയെ വീക്ഷിക്കാനാകും. അത് തന്നെയാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. നാല് പുഴകൾ ഒരുമിച്ച് വരുന്ന ചാലക്കുടി പുഴയുടെ ഒരു ചാട്ടം തന്നെയാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഈ ചാടുന്ന വെള്ളച്ചാട്ടത്തിന് ശക്തി കൂടാറുണ്ട്, അല്പം കുറയാറുമുണ്ട്. പെരിങ്ങൽകുത്ത് ഡാമിൻ്റെ വൈദ്യുതി ഉൽപാദനത്തിനനുസരിച്ചാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ആ ചാട്ടത്തിൻ്റെ സ്പീഡൊന്ന് കുറയുന്നത്. വനപാലകർ വളരെ കഷ്ടപ്പെട്ടാണ് അവിടെ പരിപാലനം നടത്തുന്നത്. വീഡിയോ എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അവർ അത്രയ്ക്കും ശ്രദ്ധ ഓരോ മനുഷ്യൻ്റെ മുകളിലും അവരുടെ കാഴ്ച ശക്തിയെ കൊണ്ട് ഒരു കൈവരി പോലെ പടുത്തു നിർത്തുന്നു. ഒരുപാട് മരണങ്ങൾ സംഭവിച്ച ആതിരപ്പള്ളി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും സന്ദർശകരെ ഇനിയും ആകർഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ചാലക്കുടി പുഴയുടെ മറ്റൊരു അവതാരമാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇവിടെ പ്രകൃതിക്ക് വളരെ സൗന്ദര്യമുണ്ട്. വളരെ ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ഈ കാണുന്ന ഭാഗത്ത് കുളിക്കാനും രസിക്കാനുമുള്ള സൗകര്യം വനപാലകർ ഒരുക്കുന്നു. ആളുകൾ അവിടെ കുളിക്കാനും വെള്ളം കുപ്പിയിലാക്കാനും ശ്രദ്ധിക്കുന്നു. അല്പം മഴച്ചാറ്റലുണ്ട് ഇവിടെ. വളരെ സൂക്ഷിച്ചു വേണം ഇവിടേക്ക് പോകാൻ. ഇതാണ് മറ്റൊരു പ്രത്യേകത. ആതിരപ്പള്ളിയുടെ മുകൾ ഭാഗവും താഴ്ഭാഗവും കാണാമെന്ന് പറഞ്ഞതുപോലെ ഇതാണ് ആതിരപ്പള്ളിയുടെ മുകൾ ഭാഗം. വെള്ളം താഴോട്ട് പോകുന്നത് മുകളിൽ നിന്നും വീക്ഷിക്കാൻ കഴിയുന്ന മറ്റൊരു പ്രത്യേകത. അത് ആതിരപ്പള്ളിക്ക് സ്വന്തം. വെള്ളവസ്ത്രം ധരിച്ച സുന്ദരിയെപ്പോലെ നീണ്ടൊഴുകുന്ന ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളങ്ങൾ ചാലക്കുടി പുഴയെ ധന്യമാക്കുന്നു.
കാടിനുള്ളിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് വളരെ തണുത്ത വെള്ളം തന്നെയാണ്. ആളുകൾ കുടിക്കാനും കുളിക്കാനും ഒരുപോലെ ഉപയോഗിക്കുന്നു. ഇവിടെയാണ് ആളുകൾക്ക് കുളിക്കാൻ സൗകര്യമൊരുക്കിയിട്ടുള്ളത്. വളരെ പരന്നു കിടക്കുന്ന പാറക്കെട്ടുകളിലെ ചാടിച്ചാടി വരുന്ന വെള്ളച്ചാട്ടം വളരെ ഭംഗിയുള്ളതായിരുന്നു. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത പറഞ്ഞു തീർക്കാനാകില്ല. മഴ കനത്തതുകൊണ്ട് തൽക്കാലം വിട പറയട്ടെ. താങ്ക് യു ഫോർ ഓൾ. താങ്ക് യു ഫോർ വാച്ചിങ്.